വി വി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തെങ്ങിൻ്റെ കുരലിൽ കുരുത്തോല മുറിക്കണം. ഞാൻ തെങ്ങിൻ്റെ കുരലിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കണത്. വേണ്ട തെങ്ങിൻ്റെ കുരലിലാണ്. അപ്പോൾ അപ്പുറത്ത് ടവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ടവറിൻ്റെ വർക്ക് അതിൻ്റെ മണ്ടമേലൊക്കെ നേരത്തെ തെങ്ങ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ ആളുണ്ടായിരുന്നു. ഇപ്പോൾ തെങ്ങിൻ്റെ അവിടെ താഴത്തില്ല, ഒക്കെ താഴത്താണ്. ഇതൊക്കെ പണിക്കാരൊക്കെ താഴത്താണ്. അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു താഴത്താണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താ പപ്പട കമ്പനിയുടെ എവിടെയാണ് തെങ്ങിൻ്റെ മണ്ടയുമെന്നുള്ള വ്യൂ ആണ്. ടവറാണ് കണ്ട, ടവർ. കണ്ട ഈ തെങ്ങിൻ്റെ മണ്ടയമ കണ്ട ചെള്ളി കുത്തി ചെള്ള് കുത്തിക്കുന്നുണ്ട. ഈ ചെള്ള് കുത്തുന്നതിന് നമ്മൾ കല്ലുപ്പും പിന്നെ ഈ കൂറളിക്കും കൂടിയിട്ട് ഈ പട്ടട ഗ്യാപ്പിലിട്ട് കൊടുത്താൽ മതി. കണ്ട ഈ പട്ടാളില്ലേ, പട്ടട ഗ്യാപ്പിലിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ കുരുത്തോല മുറിക്കണം കേട്ടോ. കുരുത്തോല മുറിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. നമ്മൾക്ക് ചെന്നൈക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള, ചെന്നൈയിൽ അവർക്ക് ഓണപ്പരിപാടി ഉണ്ട്. അപ്പോൾ 50 കുരുത്തോല വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു 10-20 മുറിച്ച് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ആദ്യമൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ടവർ കണ്ട കാരണം വീഡിയോ എടുത്തതാണ്. അപ്പോൾ ടവറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, വടമുക്കിലാണ്. അപ്പോൾ വി വി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടവർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതേമാതിരിയുള്ള വീഡിയോകളൊക്കെ ഇനിയും വരും നമ്മളെ ഇതിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം വേണം. അപ്പുറത്ത് നമ്മളെ പട്ടണമടത്തിലെ അമ്പലമാണ്. അവിടെ കാവ് കണ്ട, ആൽമരമൊക്കെ അവിടെ കാണാണ്ട്, ചെറിയ ആൽമരമൊക്കെ. ഇത് ദിനകരേട്ടൻ്റെ വീടാണ്. പപ്പട കമ്പനി ഉണ്ട്. അപ്പോൾ അവരെ പറമ്പിൽ തന്നെയാണ് ഇപ്പോൾ ടവർ വരുന്നത്. അവർ പണിക്കാർ കണ്ടില്ലേ, അവിടെ ചപ്പാത്തി ഉണ്ടാക്കണമൊക്കെ ഉണ്ട്. പണിക്കാർ ഉണ്ട്. ടവറിൻ്റെ വർക്കാണ്. ഡേമായിട്ട് വീട് സൂര്യൻ കുത്തുണ്ട്. ടവറിൻ്റെ ഇതിൻ്റെ മണ്ടേമേലായിരുന്നു ഇതുവരെ. കയറ് പോയിക്കണ്ടില്ല, കയറ്. അപ്പോൾ ടവറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതേപോലെ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്ത് പരിപാടികൾ കണ്ടുപിടിച്ചെങ്കിലും നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ കുരലിൽ എന്നിട്ടുള്ള പരിപാടിയാണ് ഇത്. ഈ ഓല ഇപ്പോൾ വെട്ടണണ്ട. ഈ ഓല ഇപ്പോൾ നല്ലതുള്ളൂ, മറ്റേതാണ് വെട്ടേണ്ടത്. പക്ഷെ ആ ഓല നാശമായിട്ട് നിൽക്കണണ്ട. അപ്പോൾ നമ്മളിപ്പോൾ ആ ഓല കിട്ടൂല. അപ്പോൾ ഇത് ഈ ഓല എടുക്കണം. പണിക്കാർ അവിടെ താഴത്തുള്ള പണിക്കാരനൊക്കെ കാണിച്ചു തരാം. ചപ്പാത്തി പണിയിലാണ്. പിള്ളേർ കളിക്കുന്നുണ്ട് അവിടെ അപ്പുറത്ത്. അപ്പോൾ ഓക്കെ, നമ്മളെ കാണാല്ലേ, ഞാൻ കാണുമെന്ന് വിചാരിക്കണം. തെങ്ങിൻ്റെ മണ്ടയിലാണ്. അപ്പം ഇനി നിർത്തുന്ന പരിപാടി 3 മിനിറ്റോളമായി. പണിക്കാർ കുത്തല മുറിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുള്ളത്. തൂമ്പിലാണ്. ഒരാൾ കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ കയറി തോന്നുന്നുണ്ട്, നോക്കട്ടെ. ബെൽറ്റൊക്കെ ഇട്ടുണ്ട്, വേണ്ട സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടുണ്ട്. ഒരാൾ മേലേക്ക് നോക്കുന്നുണ്ട്. ചിലപ്പോൾ കയറും തോന്നുന്നുണ്ട്. കയറാൻ വേണ്ടിച്ചങ്ങ് കാണാം. ഭയങ്കരമായിട്ടുള്ള എയർടെല്ലിൻ്റെ ടവറാണ്. എയർടെൽ ടവറാണ്.
മറ്റാൾ കയറുന്നുണ്ട്. ടവറിൻ്റെ മുകളിലേക്ക് ശരിക്കും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ കയറുന്നതാണ് കേട്ടോ. ആൾ കയറുന്നുണ്ടോ? അവിടെ ഒരു മഞ്ഞ തല കാണാണ്ട് ടവറിൻ്റെ മണ്ടയ്ക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് ആള്. അവിടെ നിന്ന് അവിടെ നിന്നിക്കണണ്ട. അതേമാതിരി തുന്നടി വരെ ഉണ്ടായിരുന്നു നേരത്തെ ആള്. നമ്മൾ കാണിച്ചു തരാം. തുന്നാടിക്കണ്ട തുന്നാടി ഒരാൾ കയറിയിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇട്ടുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഞാൻ നിർത്താം കേട്ടോ. ഓക്കെ, ഇനി വീണ്ടും BB ബ്ലോഗിലേക്ക് എല്ലാവർക്കും അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. എല്ലാവരുടെ അനുഗ്രഹമാണ്.